Hey, what's up guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കിടിലൻ പ്രോഡക്റ്റ് ആണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സോ വീഡിയോയിലേക്ക് കടക്കാം. സോ ഫ്രണ്ട്സ്, ഇതാണ് ആ പ്രോഡക്റ്റ്. ഇതിപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഒരു അഡാപ്റ്റർ കേബിൾ ആണ്. ഇതിപ്പം ഇതിൻ്റെ ഒരു അറ്റത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു മൈക്രോ USB പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു USB ടൈപ്പ് എ ഫീമെയിൽ പോർട്ടും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മൊബൈൽ ഷോപ്പുകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. ജസ്റ്റ് 70 രൂപ സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് നമുക്കിപ്പം ഒരു പെൻ ഡ്രൈവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പെൻ ഡ്രൈവ് ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ പെൻ ഡ്രൈവിലുള്ള ഫയൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫോണിലേക്കും അതുപോലെ തന്നെ ഫോണിലുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഈ പെൻ ഡ്രൈവിലേക്കും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ശരിക്കും ഞാൻ ഈ ഡേറ്റ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടാണ് മേടിച്ചത്. പക്ഷേ ഇതിന് ഇപ്പോൾ ഡേറ്റ ട്രാൻസ്ഫർ മാത്രമല്ല വേറെയും പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരും ഇപ്പം USB മൗസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ USB മൗസ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോൺ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ മൗസ് എടുക്കുക. മൗസിൻ്റെ USB പോർട്ട് ഉണ്ട്. അപ്പോൾ ഈ USB പോർട്ട് നമ്മൾ ഈ അഡാപ്റ്ററിൻ്റെ ഫീമെയിൽ പോർട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഈ മൗസും ഇതുപോലെ തന്നെ വർക്ക് ചെയ്യും. പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ ചാർജിന്റെ കാര്യമൊന്നും വരുന്നില്ല. ചാർജെല്ലാം നമ്മുടെ ഫോണിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനൊക്കെ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഒക്കെ വായിക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മൗസ് ഉപയോഗിച്ച് നമ്മുടെ സ്മാർട്ട് ഫോൺ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തേത് ഇതുപോലെ ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ USB കീബോർഡ് ഒക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഈ ഒരു പോർട്ട് വഴി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കീബോർഡിന്റെ USB. അപ്പോൾ ഇതെടുത്ത് നമ്മുടെ ഈ അഡാപ്റ്ററിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇവിടെ ലൈറ്റൊക്കെ തെളിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വേറെ പവറിൻ്റെ കാര്യമൊന്നുമില്ല. പവറൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് ഞാൻ ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. സോ ഇതിപ്പോൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലാണ്. ഞാനിപ്പം ഇവിടെ കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ അകത്ത് വരും. സോ നിങ്ങൾക്ക് ഇതുപോലെ ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ബാക്ക് സ്പേസ് ഒക്കെ അടിച്ചാൽ വർക്കാവും. പിന്നെ എൻ്റർ അടിക്കുമ്പം എല്ലാം വർക്ക് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ മെസ്സേജ് അയക്കാനാണെങ്കിൽ ഇത് ഉപയോഗിക്കാം. പിന്നെ എന്തെങ്കിലും ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യണമെങ്കിലും ഈ കീബോർഡ് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. സോ ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും മ്യൂസിക് വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മളുടെ ഫോണിൽ നിന്ന് തന്നെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുമല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സൊക്കെ വെച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനി ബ്ലൂടൂത്ത് സ്പീക്കേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു അഡാപ്റ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പീക്കേഴ്സ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളൊരു വയർഡ് ആയിട്ടുള്ള ഒരു സ്പീക്കർ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് 2 കേബിൾ ഉണ്ടാകും. ഒരു ഓക്സിലറി കേബിളും അതുപോലെ തന്നെ ഒരു USB കേബിളും. ഈ USB കേബിളിൽ നിന്നാണ് നമ്മൾ ഈ സ്പീക്കറിലേക്ക് പവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മളുടെ അഡാപ്റ്ററിലേക്ക് കണക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ഈ ഓക്സ് കേബിൾ എടുത്തിട്ട് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒരു മ്യൂസിക് കേൾപ്പിച്ച് കാണിച്ചു തരാം. I don't want nobody change me now, 'cause I like to be myself. If you're not agree, you can walk away. You can walk away. You can walk away. Something in my mind makes me think that ain't nobody perfect. Something in my mind makes me think that ain't nobody perfect. സോ
അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത് DSLR ക്യാമറ വെച്ചിട്ടുള്ളതാണ്. വേറെ ഒന്നുമല്ല, നമ്മളുടെ DSLR എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം ഈ ഫോണിലേക്ക് സെൻഡ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ഓപ്ഷനാണ് വൈഫൈ അല്ലെങ്കിൽ ബ്ലൂടൂത്ത്. പക്ഷെ ഇപ്പോൾ വൈഫൈയും ബ്ലൂടൂത്തും ഇല്ലാത്ത ഒരു ക്യാമറ ആണ് നിങ്ങളുടെ ഉള്ളതെങ്കിൽ ഈ ഒരു അഡാപ്റ്റർ കേബിൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളെടുത്ത ഫോട്ടോസും വീഡിയോസും എല്ലാം ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. സോ ഫ്രണ്ട്സ്, ഞാനിവിടെ നിക്കോണിൻ്റെ D3300 എന്ന് പറഞ്ഞൊരു മോഡലാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ DSLR നിന്നാണ് ഞാൻ എൻ്റെ ഫോണിലേക്ക് പിക്ചേഴ്സൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടത് കാണിച്ചു തരാം. നിങ്ങൾ ഈ DSLR മേടിക്കുമ്പം നിങ്ങൾക്ക് ഇതുപോലൊരു കേബിൾ കിട്ടുന്നതാണ്, ഒരു അഡാപ്റ്റർ കേബിൾ. ഇപ്പം ഇത് നമുക്ക് AV ഔട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കേബിളാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളുടെ നിക്കോണിൻ്റെ DSLR ആണുള്ളതെങ്കിൽ ഇതിൻ്റെ സൈഡിൽ AV ഔട്ടെന്നും HDMI എന്നും പറഞ്ഞ് കണക്ട് ചെയ്യാൻ പറ്റുന്ന 2 പോർട്ട് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഈ AV ഔട്ടിൻ്റെ പോർട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ USB നമ്മളുടെ അഡാപ്റ്ററിലേക്കും ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ DSLR ഒന്ന് ഓണാക്കണം. ഓണാക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഒരു മെസ്സേജ് വരും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഡബിൾ ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പം ഇതുപോലെ സ്കാനിങ് എന്ന് കാണിക്കും. അപ്പോൾ ഇത് സ്കാൻ ചെയ്ത് കഴിയുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ഞാൻ എൻ്റെ DSLR എടുത്ത ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ ഇനി ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ വേറെ കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുമ്പം ഇപ്പോൾ ഇത് സെലക്ട് ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇമ്പോർട്ട് എന്ന് പറഞ്ഞൊരു ബട്ടൺ കൂടി ഉണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഇമ്പോർട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഗാലറിയിൽ പോയി നോക്കിയാൽ മതി. നമ്മൾ ഇമ്പോർട്ട് ചെയ്ത ഫയൽ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഇമ്പോർട്ട് ചെയ്ത ഫയൽ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫോട്ടോസ് വേണമെങ്കിലും ഇതേ രീതിയിൽ സെൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. സോ ഫ്രണ്ട്സ്, അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ ഒരു പ്രിന്റ് എടുക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മിക്ക പ്രിന്റേഴ്സിൻ്റെ അകത്തും ഒന്നെങ്കിൽ ബ്ലൂടൂത്ത് അല്ലെങ്കിൽ വൈഫൈ കണക്ഷനുള്ള പ്രിന്റേഴ്സ് ഒക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിന്ററിൽ ഇപ്പം ഈ പറഞ്ഞ കണക്ടിവിറ്റി ഒന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാം. അതിനായിട്ട് ഈ ഒരു അഡാപ്റ്റർ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. സോ ഫ്രണ്ട്സ്, നിങ്ങൾ ഫോൺ ഉപയോഗിച്ച് പ്രിൻ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ പ്രിൻ്ററിൻ്റെ ഒരു പ്ലഗ് ഇൻ ആപ്പ് ഉണ്ടാവും. അത് നമ്മളുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു HP-യുടെ പ്രിൻ്ററാണ്. അപ്പോൾ അതിനായിട്ട് HP-യുടെ ഒരു പ്രിൻറ്റ് സർവീസ് പ്ലഗ് ഇൻ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പ്രിൻ്റർ ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളുടെ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു USB കോഡ് ഉണ്ടാവും പ്രിൻ്ററിൽ നിന്ന് വരുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നമ്മളുടെ ഈ അഡാപ്റ്ററിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. കണക്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ പ്രിൻ്റർ ഒന്ന് ഓണാക്കുക. അപ്പോൾ ഓണാക്കി കഴിയുമ്പം ഇവിടെ HP പ്രിൻറ്റ് സർവീസ് പ്ലഗ് ഇൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പ്രിൻ്റ് ചെയ്യാനുള്ള ഫയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് എവിടെ നിന്നെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനൊരു ഫയൽ കാണിച്ചു തരാം. സോ ഞാൻ ഈ ഒരു ഫയലാണ് സെൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളുടെ PDF ആണ് നിങ്ങളിപ്പോൾ ഓണാക്കുന്നതെങ്കിൽ അതിൻ്റെ ടോപ്പിലൊരു 3 ബട്ടൺ ഉണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്രിൻ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സേവ് ആസ് PDF-ൻ്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ പ്രിൻറ്റേഴ്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ സ്കാനിങ് പ്രിൻറ്റേഴ്സ് എന്ന് കാണിക്കും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഒരു ഓപ്ഷനൊക്കെ വരും. അത് ജസ്റ്റ് ഒന്ന് ക്യാൻസൽ ചെയ്ത് വിട്ടാൽ മതി. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുമ്പം ഇവിടെ ഓൾ പ്രിൻറ്റേഴ്സിൻ്റെ അവിടെ നമ്മളുടെ കണക്ട് ചെയ്തിരിക്കുന്ന പ്രിൻ്ററിൻ്റെ പേരൊക്കെ എഴുതി കാണിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു സ്ക്രീൻ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് ഇവിടുന്ന് ഡയറക്റ്റ് പ്രിൻ്റ് കൊടുത്താൽ മതി.
പ്രിൻ്റ് കൊടുക്കുമ്പം ഇവിടെ പ്രിൻറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഈ ട്രിക്സ് എല്ലാം വളരെ ഉപകാരപ്പെടുന്ന കുറേ ട്രിക്സ് ആണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു അഡാപ്റ്റർ മേടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും മൊബൈൽ ഷോപ്പിൽ ചെന്ന് ചോദിച്ചാൽ മതി. ജസ്റ്റ് 50 അല്ലെങ്കിൽ ഒരു 70 റുപ്പീസ് ഒക്കെ ഉള്ളൂ ഈ ഒരു അഡാപ്റ്ററിന്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അഡാപ്റ്ററാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. സോ ഇനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.